ഇതിന്റെ ആദ്യത്തെ റിവ്യൂ വീഡിയോ ആണ്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണ വണ്ടി R15 നേക്കഡ് വേർഷൻ, MT സിബ്ലിങ്ങിന്റെ ഏറ്റവും ചെറിയ വണ്ടി MT15. അതായത് MT സീരീസിൽ നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ചെറിയ വണ്ടി. സ്റ്റൈലിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ MT09 സെയിം അതേപോലത്തെ ഒരു ഹെഡ്ലൈറ്റിന്റെ ഒരു പ്രെഡേറ്റർ ലുക്ക് സെയിം MT15 അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റൈലിംഗ് എന്ന് പറഞ്ഞാൽ ഈ വണ്ടിന്റെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പാർട്ട് എന്ന് പറഞ്ഞാൽ തന്നെ സ്റ്റൈലിംഗ് ആണ് ആക്ച്വലി. ബിക്കോസ് അത്രയും ഹാൻഡ് ഡിസൈൻ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തൊരു വണ്ടി തന്നെയാണിത്. ഈ ഒരു 155cc റേഞ്ചിൽ ഇതുപോലെ ഒരു ലുക്കിംഗ് ആയിട്ടുള്ള ഒരു പ്രെഡേറ്റർ ലുക്കിംഗ് ആയിട്ടുള്ള ഒരു വണ്ടി വേറെ കിട്ടാൻ പ്രയാസമാണ്. ലൈക്ക് ഈ ഒരു ലുക്കിന് നമ്മൾ നല്ല ഫുൾ റേറ്റിംഗ് കൊടുക്കാൻ വേണ്ടതാണ്. കാരണം അത്രയും നന്നായിട്ടുണ്ട് അവരുടെ വർക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതേപോലെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ R15 V3 ഉപയോഗിച്ചിരിക്കുന്ന സെയിം എഞ്ചിനാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് 155cc ലിക്വിഡ് കൂൾഡ് എഞ്ചിനാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ പവർ ഫിഗേഴ്സ് വന്നിട്ട് 18.5 PS ഓഫ് പവറും അതേപോലെ 14.7 Nm ഓഫ് ടോർക്കാണ് ഈ വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. ഇത് ആക്ച്വലി MT, അതായത് മാസ്റ്റർ ഓഫ് ടോർക്ക്. അത് കാരണം നമ്മുടെ R15 വെച്ച് നോക്കുമ്പോൾ ടോർക്ക് ശകലം നമുക്ക് കൂടുതൽ ഫീൽ ചെയ്യുന്നുണ്ട് വണ്ടിയിൽ. ബിക്കോസ് ഓഫ് അതിന്റെ പഞ്ച് വന്നിട്ട് നമുക്ക് താഴെ തന്നെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് വണ്ടി കുറച്ച് ടോർക്ക് ചെയ്യണമെന്ന് ഫീൽ ചെയ്യും. ആക്ച്വലി ടോർക്ക് തന്നെയാണ്. കാരണം നമുക്ക് R15 V3 വന്നിട്ട് ഒരു പക്ഷെ നമുക്ക് ലോ ആൻഡ് ടോർക്കിൽ ഓടിക്കാൻ ഭയങ്കര ഗിയർ ഷിഫ്റ്റ് ഒക്കെ വേണ്ടി വന്നു. അതേപോലെ നല്ല പ്രയാസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ടു ബി ഫ്രാങ്ക് അതിന്റെ 6th ഗിയർ വന്നിട്ട് നമുക്ക് ഒരു ടോപ്പ് എൻഡ് എടുക്കുമ്പോൾ അല്ലാണ്ട് ആ ഒരു 6th ഗിയർ യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ MT അങ്ങനെയല്ല, നല്ല ടോർക്കാണ്. ലോ എൻഡ് നല്ലൊരു ലോ എൻഡ് ഉണ്ട്. മിഡ് റേഞ്ച് പറയുവേണ്ട, അടിപൊളി അതിന്റെ മിഡ് റേഞ്ച്. ടോപ്പ് എൻഡ് തെറ്റില്ല, നല്ലൊരു ടോപ്പ് എൻഡും ഈ വണ്ടിക്ക് വന്നിട്ടുണ്ട്. ലൈക്ക് ടോപ്പ് എൻഡിൽ ടോർക്കും വന്നിട്ടുണ്ട്. പക്ഷേ ഇത് ലോ എൻഡിൽ നല്ല പവർ ഉള്ളതുകൊണ്ട് അതിന് ടോപ്പ് എൻഡ് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ബിക്കോസ് ഈ വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി 120 ഒക്കെ കയറും. പക്ഷേ ഒരു 110, 115 ഒക്കെ കഴിയുമ്പോഴേക്കും വണ്ടി ഏകദേശം കുറച്ച് സാച്ചുറേറ്റ് ആയി തുടങ്ങും. അതായത് അതിനുശേഷം വണ്ടി ഒന്ന് കയറാനുള്ളൊരു പ്രയാസം, അതിനുശേഷം വണ്ടി വലിക്കാത്ത പോലെ ഒരു ഫീലിംഗ് നമുക്ക് വന്നു തുടങ്ങും. കാരണം ഇതിന്റെ ടോപ്പ് എൻഡ് നന്നായിട്ട് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് താഴെ ടോർക്ക് കൊടുത്തുകൊണ്ട്. ഫ്രെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഡെൽറ്റ ബോക്സ് ഫ്രെയിമാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് വൺ ഓഫ് ദ ബെസ്റ്റ് ഫ്രെയിംസ്, ലൈക്ക് വണ്ടീന്റെ ഹാൻഡിലിങ്ങിന് പറ്റിയ ഒരു ബെസ്റ്റ് ഫ്രെയിംസ് ആണ് ഡെൽറ്റ ബോക്സ് ഫ്രെയിം. അത് തന്നെയാണ് ഇതിൽ ഉപയോഗിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. സസ്പെൻഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ സസ്പെൻഷൻ ആക്ച്വലി അടിപൊളിയാണ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്നിട്ട് കുറച്ച് സ്റ്റിഫാണ്. ആക്ച്വലി നമ്മുടെ ഒരു നേക്കഡിൽ വരേണ്ട പോലെ സംഗതി അങ്ങനെ അടിപൊളി സ്മൂത്ത് നമുക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം നല്ലൊരു സ്റ്റിഫാണ് ആക്ച്വലി. എന്നാൽ R15 V3 അത്ര സ്റ്റിഫ് അല്ലെങ്കിലും അത്യാവശ്യം നല്ല സ്റ്റിഫാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ബമ്പൊക്കെ കുറച്ച് ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾ ഏതൊരു കോർണറിൽ ഏതൊരു ബമ്പ് ചാടി നിങ്ങളുടെ കയ്യിൽ നിന്ന് കോൺഫിഡൻസ് വണ്ടി നമുക്ക് ഒരു കോൺഫിഡൻസ് പോകത്തില്ല. നമുക്ക് എപ്പോഴും ആ ഒരു കോൺഫിഡൻസ് എപ്പോഴും വണ്ടിയിലുണ്ടാവും. അതാണ് സസ്പെൻഷൻ ഇങ്ങനെ വെച്ചതിൻ്റെ ഒരു ഗുണം. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇന്ത്യൻ റോഡിക്ക് പറ്റിയ ഒരു സെറ്റപ്പാണ് അത്. ലൈക്ക് ഇതെന്ത് വന്നാലും അധികം മുതിർന്ന ആരും വണ്ടി എടുക്കാൻ പോകുന്നില്ല. ഈ വണ്ടി കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത് യൂത്തിന് തന്നെയാണ്. അപ്പോൾ അവർക്ക് പറ്റിയ ഒരു സസ്പെൻഷനായിട്ട് എനിക്ക് തോന്നുന്നത്. ലൈക്ക് അങ്ങനൊരു പ്ലേസ്മെന്റും അങ്ങനൊരു ഡീറ്റെയിലിംഗ് ആണ് സസ്പെൻഷൻ അവർ കൊടുത്തിരിക്കുന്നത്. ടയറിലോട്ട് വരാം. ഇതിന് ടയർ 140/70 ക്രോസ് സെക്ഷൻ ബാക്കിലും 180 ക്രോസ് സെക്ഷൻ ഫ്രണ്ടിലും MRF റബ്ബറാണ് ഇതിൽ ടയർ സ്റ്റോക്കായിട്ട് വന്നിരിക്കുന്നത്. ആക്ച്വലി ഈ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ MRF ആണ് നല്ല റേറ്റ് തെറ്റില്ലാത്ത ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ടയറാണ്. പക്ഷേ എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ നല്ല സ്റ്റിക്കിയാണ്. ആക്ച്വലി നല്ല ടയർ തന്നെയാണ്. മേ ബി ഒരു പക്ഷേ ലൈഫ് കുറച്ച് കോംപ്രമൈസ് ചെയ്യായിരിക്കാം. പക്ഷേ ഇതിന്റെ കോൺഫിഡൻസ് വന്നിട്ട് ഐ തിങ്ക് വേറെ വണ്ടിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു റബ്ബർ ആക്ച്വലി നല്ലൊരു കോൺഫിഡൻസ് തരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കോർണർ ആണെങ്കിലും ശരി, അതേപോലെ നിങ്ങളിപ്പോൾ റോട്ടിൽ നോർമൽ യൂസ് ആണെങ്കിലും അത്യാവശ്യം നല്ലൊരു കിടു ഫീഡ്ബാക്ക് നമുക്ക് ടയറിന് കിട്ടുന്നുണ്ട്. എനിക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്തത് പേഴ്സണലായിട്ട്. പിന്നെ നമ്മൾ അതിൻ്റെ ടെയിൽ സെക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി ഇങ്ങോട്ട് പെട്ടെന്ന് തീർന്നു പോയ പോലെ ഇവിടുന്ന്. പിന്നെ ഇത് വെച്ചിട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത പോലെ എനിക്ക് തോന്നിയിരിക്കുന്നത്. പക്ഷേ ഒരു ഫ്രിസ്കി ആയിട്ടൊരു ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ തന്നെ പെട്ടെന്ന് തീർന്നു പോയതാണെങ്കിലും വണ്ടി അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ ടെയിൽ ടേഡ് കിട്ടി കഴിഞ്ഞാൽ വണ്ടീൻ്റെ വലിപ്പം കുറവ് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യും. പക്ഷേ ഈ ഒരു സെറ്റപ്പിനെ എനിക്കെന്തോ പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട് അതിൻ്റെ ഒരു സെറ്റപ്പ്. അതേപോലെ വേറൊരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു പില്യൻ നമ്മൾ ഇരുന്നിട്ട് പില്യൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ഒരു പക്ഷേ അവരുടെ ലൈക്ക് ഈ ഒരു ടെയിൽ ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു ബോധം ലൈക്ക് അവർക്ക് പെട്ടെന്ന് ഉണ്ടാവണമെന്നില്ല. സോ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഭാഗത്ത് തട്ടിയിട്ട് അത് ഒരു ലൈക്ക് ഡിസ്റ്റർബൻസ് ആവാൻ ചാൻസ് ഉണ്ട്. ഇവിടെ കാല് വന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇൻഡിക്കേറ്ററിനോ അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഒരുപാട് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ടെയിൽ കുറച്ച് ലെങ്തി ആക്കിയതുകൊണ്ട്. കാരണം ആളിരിക്കുന്ന ഫീൽ ഇതുവരെ ഉള്ളൂ, ബാക്കിയൊക്കെ അങ്ങോട്ട് ഒരു അസംഷനാണ്. അപ്പോൾ അങ്ങനെ വരാനൊരു ചാൻസ് ഉണ്ട്. സീറ്റിലോട്ട് വരികയാണെങ്കിൽ സീറ്റ് അത്യാവശ്യം കുറച്ച് സോഫ്റ്റ് ബൗണ്ടാണ്. കുറച്ച് സോഫ്റ്റ് തന്നെയാണ് സീറ്റ്. വലിയ അധികം ടഫായിട്ട് തോന്നുന്നൊന്നുമില്ല. അത്യാവശ്യം തെറ്റില്ലാത്തൊരു വൈഡും കാണാനുണ്ട്. ഇപ്പോൾ പക്ഷേ ഇവിടേക്ക് കുറച്ച് ഭയങ്കര നാരവായ പോലെയുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് തടിയുള്ള ആളിരിക്കുകയാണെങ്കിൽ ഈ പോർഷനിൽ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർ ഫ്രണ്ട് ബ്രേക്കൊക്കെ പിടിച്ച് ഫ്രണ്ടിലേക്ക് ഇറങ്ങി വന്നാൽ അവർക്ക് ഒരു അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇരുന്ന് കാണിച്ചതാണ്. ഇത് 8-10 mm ആണ് ഇതിൻ്റെ സീറ്റ് ഹൈറ്റ്. ഞാൻ 6 feet ആണ്. അപ്പോൾ അത്യാവശ്യം എനിക്ക് പ്ലേസ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഹൈറ്റ് കുറഞ്ഞ ഒരാൾക്കും ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഇല്ല. പിന്നെ ഞാൻ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാല് കയറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ലെഗ് റൂം വീണ്ടും ബാക്കി വരുന്നുണ്ട്. അപ്പോൾ ഹാൻഡിൽ ബാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കീഴു ഹാൻഡിൽ ബാറാണ്. ബിക്കോസ് നമ്മൾ വണ്ടി കയറിയിരുന്നു, നമ്മൾ എന്താണ് ആദ്യം കയ്യിൽ വരുന്നത് ഹാൻഡിൽ ബാറാണ്. അത്രയും അടുത്താണ് ഇതിൻ്റെ പ്ലേസ്മെൻറ്റ്. നമുക്ക് ലീൻ ചെയ്യേണ്ട ആവശ്യമോ അങ്ങനെ നമുക്ക് ഫ്രണ്ടിലോട്ട് ഭയങ്കരമായിട്ട് ചാഞ്ഞ് നിൽക്കുക അതേപോലെ ആ ഒരു ഇഷ്യൂസ് ഒന്നുമില്ല. ലൈക്ക് പ്രോപ്പറായിട്ട് നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അതേ പൊസിഷനിലേക്കാണ് ഹാൻഡിൽ ബാർ വന്നിരിക്കുന്നത്.
ഹാൻഡിൽ ബാർ അത് വല്ലാണ്ട് വൈഡല്ല, പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ല. ഇതിന് വൈഡ് ആയാലും അതിൻ്റെതായിട്ടുള്ള ഡിസഡ്വാൻറ്റേജ് ഉണ്ടാവും. ബിക്കോസ് ഈ വണ്ടി വന്നിട്ട് ഒരു സിറ്റി റൈഡിന് വേണ്ടിയിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വൈഡ് ആയാൽ തന്നെ സിറ്റിയിൽ ഫ്ലിക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ കുറച്ച് പ്രയാസം വരാം. അപ്പോൾ അതുകൊണ്ടായിരിക്കും അതിൻ്റെ ഡിസൈൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ക്ലസ്റ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ അത്യാവശ്യം 155cc വണ്ടിയിൽ വരേണ്ട എല്ലാ ഡീറ്റെയിൽസും ലൈക്ക് ഓൾമോസ്റ്റ് എല്ലാം അതിൽ വരുന്നുണ്ട്. വേണ്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു ക്ലസ്റ്ററിൽ വന്നിട്ടുണ്ട്. അതിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇതിൽ ഓഡോ വന്നിട്ടുണ്ട്, ട്രിപ്പ് 1 ട്രിപ്പ് 2 ടൈം ബാർ വന്നിട്ടുണ്ട്. പിന്നെ ആവറേജ് ലൈക്ക് 100 കിലോമീറ്റർ ഓടാൻ എത്ര ലിറ്റർ പെട്രോൾ വേണം, അതേപോലെ ഇപ്പോൾ 100 കിലോമീറ്റർ ഓടാൻ എത്ര ലിറ്റർ പെട്രോൾ ഉപയോഗിച്ചിട്ടുണ്ട്, അതേപോലെ എത്ര കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്, പിന്നെ വീണ്ടും ഓടോ, അതൊക്കെയാണ് ഡീറ്റെയിൽസ്. പിന്നെ ടാക്കോമീറ്റർ ഇതൊരു നെഗറ്റീവ് ഡിസ്പ്ലേ ആണ് ആക്ച്വലി. RN5 കണ്ടിരിക്കുന്ന പോലെ അല്ല, അതിൻ്റെ ഓപ്പോസിറ്റ് നെഗറ്റീവ് ഡിസ്പ്ലേ ആണ്. ഇത് വന്നിട്ട് നല്ലൊരു ബ്രൈറ്റ്സ് ഉണ്ടെങ്കിലും നമുക്ക് ആക്റ്റായിട്ട് വൃത്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ മെയിൻ അഡ്വാൻറ്റേജ് ഒരു അടിപൊളി ഗിയർ ഇൻഡിക്കേറ്റർ ഇതിൽ വന്നിട്ടുണ്ട്, ലൈക്ക് V3 പോലെ തന്നെ. ഇതിൻ്റെ ക്ലസ്റ്ററിനെ കുറിച്ച് പറയാനൊന്നുമില്ല, അടിപൊളി ഒരു കിഡു ക്ലസ്റ്ററാണ്. പിന്നെ ഇതിൻ്റെ ഫ്യൂൽ കാണിക്കുന്ന മീറ്റർ നല്ല അക്യുറേറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്, ലൈക്ക് അത് കറക്റ്റായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ ക്ലച്ചിൻ്റെ ക്ലച്ച് ഭയങ്കര ലൈറ്റാണ്, അടിപൊളി ലൈറ്റാണ് ക്ലച്ച്. സ്ലിപ്പർ ക്ലച്ച് വരുന്നുണ്ട് ഇതിൽ. അപ്പോൾ ക്ലച്ച് നമുക്കിപ്പോൾ വേറെ ഒരു എന്താ പറയുക, പഴയ RC ഒക്കെ ഓടിച്ചിട്ടുള്ള RC 390 ഒക്കെ ഓടിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ ക്ലച്ച് വിട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം കിട്ടിയ പോലെ ഉണ്ടാകും. കാരണം അത്രയും ക്ലച്ച് ഫീൽ ഭയങ്കര സ്മൂത്താണ്. ട്രാൻസ്മിഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ അടിപൊളി ട്രാൻസ്മിഷനാണ്. ഇത് ഭയങ്കര സ്മൂത്താണ്. ലൈക്ക് നമുക്ക് ഓരോരോ ഗിയർ ഇട്ട് പോകാനും നമുക്ക് ഒരു എഫേർട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് തൊട്ട് വിടുമ്പോഴേക്കും ആക്ച്വലി ഗിയർ കറക്റ്റായിട്ട് വീഴുന്നുണ്ട്. അതേപോലെ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ട്രാൻസ്മിഷനാണ് വണ്ടിയിൽ വന്നിരിക്കുന്നത്. മൈലേജ് നോക്കുമ്പോൾ ഈ വണ്ടിക്ക് നല്ലൊരു മൈലേജാണ് വരുന്നത്. 35 to 40 കൂടുതൽ പേരും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഉറപ്പായിട്ടും കിട്ടുന്ന ഒരു മൈലേജാണ് 35 to 40. എൻ്റെ ഫ്രണ്ട്സ് ഉപയോഗിക്കുന്നവർക്ക് 40 to 45 അവർക്ക് ഈസി ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സിറ്റി ലിമിറ്റ്സിലൊക്കെ നോക്കുകയാണെങ്കിൽ 35 to 40 കൺഫേം ആയിട്ടും കിട്ടുന്നുണ്ട്. ഹൈവേയിൽ മാത്രം അറൗണ്ട് 45-50 ഒക്കെ കിട്ടിയവരും ഉണ്ട്. സോ മൈലേജ് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു 155cc ഇത്രയും പവറുള്ള ഒരു വണ്ടിക്ക് ആക്ച്വലി നല്ലൊരു മൈലേജാണ് ഈ വണ്ടി ഓഫർ ചെയ്യുന്നത്. റിഫൈൻമെൻറ്റ് നോക്കുമ്പോൾ ഈ വണ്ടി സൂപ്പർ റിഫൈൻഡ് ആണ്. ഏതൊരു യമഹയുടെ വണ്ടിയും പോലെ തന്നെ ഈ വണ്ടിയും റിഫൈൻഡും റിലയബിളും ആണ്. ഹീറ്റിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ഈ വണ്ടിയിൽ ഹീറ്റിംഗ് വളരെ കുറവാണ്. ബിക്കോസ് വേറൊരു വണ്ടിയെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ വണ്ടിയിൽ ഹീറ്റിംഗ് ഇല്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. ബിക്കോസ് ഒരു പീക്ക് ടു പീക്ക് ലൈക്ക് ഒരു ഹെഡ് ടു ഹെഡ് ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ മാത്രം ഒരു 20 മിനിറ്റ്സ് ഐഡിലിങ്ങിലൊക്കെ ഇട്ട് നിൽക്കുന്ന സമയത്ത് മാത്രം കാലിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് ഹീറ്റിംഗ് ഫീൽ ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന പോലെ ഒരു ഹീറ്റിംഗ് ഒന്നും ഈ വണ്ടിയിലില്ല. പില്യൺ സീറ്റ് നോക്കുമ്പോൾ ഈ വണ്ടി ഒട്ടും പില്യൺ ഫ്രണ്ട്ലി അല്ല. ആക്ച്വലി ഒരു റൈഡർക്ക് മാത്രം ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പില്യൺ സീറ്റിൽ നമുക്ക് എന്തെങ്കിലും ലഗേജ് വെച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നല്ലാണ്ട് ഒരു പില്യൺ ഇരുത്തിയിട്ട് നമുക്ക് ഒരിക്കലും ലോങ് പോകാൻ പറ്റിയ ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പില്യൺ സീറ്റ് അല്ല ഈ വണ്ടിയിൽ. ഈ വണ്ടി ആർക്ക് സ്യൂട്ടബിൾ ആവും? അപ്പോൾ ഒരു സിറ്റി യൂസ് കുറച്ച് അധികമുള്ള ഒരാളും, അതേപോലെ വല്ലപ്പോഴൊക്കെ വീക്കെൻഡ് റൈഡിന് പോകാൻ താല്പര്യപ്പെടുന്ന ഒരാളും, അതേപോലെ കൂടുതലും സോളോ മാത്രം അടിക്കുന്ന ഒരാളുമാണെങ്കിൽ ഈ വണ്ടി അയാൾക്ക് ആപ്റ്റായിരിക്കും. ബിക്കോസ് ഒരു പില്യണ വെച്ച് കൊണ്ടുപോകാൻ പാകത്തിനുള്ള കംഫർട്ട് ഈ വണ്ടിക്ക് കൊടുക്കാൻ കഴിയില്ല. ഹോപ്പ് യു ലൈക്ക് ദിസ് വീഡിയോ. എന്തെങ്കിലും ക്വറീസോ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഫീൽ ഫ്രീ ടു കമൻറ്റ്.